തമിഴ്നാട് കവരയിപ്പേട്ട ട്രെയിൻ അപകടമുണ്ടായത് ലോക്കോ പൈലറ്റിന്റെ വീഴ്ച മൂലമെന്ന പ്രാഥമിക നിഗമനം. അപകടം സംഭവിച്ചത് മെയിൻ ലൈനിന് പകരം ട്രെയിൻ ലൂപ്പ് ലൈനിൽ കയറിയതിനാലാണെന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. അപകട സ്ഥലത്തെത്തി NIA വിവരങ്ങൾ ശേഖരിച്ചു. തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടായിട്ടും കേന്ദ്രം പാഠം പഠിക്കുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. എപി നദീറ നൽകും ആ വിവരങ്ങൾ. നദീറ, ഇപ്പോൾ അപകട കാരണം എന്താണ് എന്നതിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ലോക്കോ പൈലറ്റിന് തന്നെയാണ് വീഴ്ച വന്നിരിക്കുന്നത് എന്നതാണോ റെയിൽവേയുടെ കണ്ടെത്തൽ? വിനിത, അപകടം സംഭവിച്ച ഉടൻ തന്നെ റെയിൽവേ എന്താണ് സംഭവിച്ചതെന്ന് പ്രാഥമികമായി വിശദീകരിച്ചിരുന്നു. അത് ഇന്ന് കൂടുതൽ കുറച്ചുകൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് കവരപ്പേട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുന്നത് മുമ്പ് പൊന്നേരി എന്നൊരു സ്റ്റേഷനുണ്ട്. ഇവിടെ വെച്ച് പച്ച സിഗ്നൽ ലോക്കോ പൈലറ്റിന് ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് ട്രെയിൻ വേഗതയോടെ 75 km/h എന്ന സ്പീഡായിരുന്നു ഈ വേഗതയോടുകൂടി ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ ഉടനെ തന്നെ ഒരു വലിയ രീതിയിലുള്ള കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ സിഗ്നൽ പച്ചയാണല്ലോ എന്ന് മനസ്സിലാക്കി വീണ്ടും മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഈ ലോക്കോ പൈലറ്റിന് സംഭവിച്ചത് മെയിൻ ലൈനിലൂടെ പോകാനുള്ള സിഗ്നൽ നൽകിയപ്പോൾ അദ്ദേഹം ലൂപ്പ് ലൈൻ തിരഞ്ഞെടുത്തു എന്നാണ് റെയിൽവേ വിശദീകരിക്കുന്നത്. ഈ ലൂപ്പ് ലൈനിലായിരുന്നു ഗുഡ്സ് ട്രെയിൻ കിടന്നിരുന്നത്. നമുക്കറിയാം റെയിൽവേ സ്റ്റേഷനുകളിൽ നമ്മൾ കാണുന്നതാണ് ലൂപ്പ് ലൈനിലായിരിക്കും എപ്പോഴും ഗുഡ്സ് ട്രെയിൻ കിടക്കുന്നത്. ഈ ലൈനിലേക്ക് ലോക്കോ പൈലറ്റ് ഈ എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചുകൊണ്ട് കയറ്റി എന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. പക്ഷേ കഴിഞ്ഞ പല തവണയായി ഉണ്ടായിട്ടുള്ള ട്രെയിൻ അപകടങ്ങളിലൊക്കെ തന്നെയും ഈ സിഗ്നലിംഗിൽ ഉണ്ടായ തകരാറാണ് ഈ അപകടങ്ങൾക്ക് വഴിവെച്ചത് എന്നൊരു കണ്ടെത്തലുണ്ടായിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ ഇതിനെതിരെ രൂക്ഷമായ വിമർശനവുമായി എത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പറയുന്നതും അക്കാര്യങ്ങൾ തന്നെയാണോ? സിഗ്നലിംഗിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചതായി വിവരങ്ങളുണ്ടോ? സിഗ്നലിംഗിൽ തകരാറ് സംഭവിച്ചു എന്നാണ് ലോക്കോ പൈലറ്റ് ആരോപിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് അദ്ദേഹം മെയിൻ ലൈനിലേക്ക് തന്നെയാണ് പോകാൻ തീരുമാനിച്ചത്, പക്ഷേ ലൂപ്പ് ലൈനിലേക്കുള്ള സിഗ്നലാണ് ലഭിച്ചത്. അപ്പോൾ മുതൽ ആശങ്കയുണ്ടായിരുന്നു, ആശയക്കുഴപ്പം അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ പച്ച സിഗ്നൽ ആണല്ലോ തനിക്ക് ലഭിച്ചത് എന്ന ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയതെന്നാണ് അദ്ദേഹത്തിൻ്റെ മൊഴി. പക്ഷേ റെയിൽവേ പറയുന്നത് ഈ ഒരു തകരാറ് സിഗ്നൽ സംവിധാനത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലാണ്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതെല്ലാം പ്രാഥമികമായി ലഭിക്കുന്ന വിശദീകരണങ്ങളാണ്. അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുക. ഇന്ന് ഈ അപകട സ്ഥലത്തെ റെയിൽവേയുടെ ഈ ഉന്നതതല സംഘം പരിശോധന നടത്തുകയും തെളിവെടുപ്പ് നടത്തുകയും ലോക്കോ പൈലറ്റിൽ നിന്ന് മൊഴിയെടുക്കുകയും യാത്രക്കാരിൽ നിന്ന് മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ NIA സംഘം ഇതിൽ അട്ടിമറി സാധ്യത എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ എത്തി തെളിവെടുപ്പ് നടത്തുകയും വിവരശേഖരണം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കേസ് എന്തായാലും റെയിൽവേ അന്വേഷിച്ചു പോവുകയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നീടായിരിക്കും അറിവാകുക. ഇപ്പോൾ ലഭിക്കുന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ പ്രാഥമികമായ വിവരങ്ങളാണ്. ലോക്കോ പൈലറ്റിന്റെ അശ്രദ്ധ മൂലമാണെന്നും അതുപോലെ തന്നെ സിഗ്നൽ നൽകിയതിലുള്ള തകരാറ് മൂലമാണെന്നുള്ളൊക്കെയുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ്. ഔദ്യോഗികമായി കൃത്യമായ വിവരം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. വിനിത, ശരി. നദീറ, ഏതായാലും ഈ സിഗ്നലിംഗിലെ തകരാറാണെങ്കിൽ അതൊരു ഗുരുതര വീഴ്ച തന്നെയാണ്. റെയിൽവേക്കെതിരെ നേരത്തെയും ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ ഉള്ളതുമാണ്. ഏതായാലും വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും ഒരു റിപ്പോർട്ട് ഇതിലുണ്ടാവുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.